തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35 സാങ്കേതിക തകരാർ പരിഹരിച്ചു. അന്തിമഘട്ട പരിശോധനകൾക്ക് ശേഷം വിമാനം നാളെ ബ്രിട്ടനിലേക്ക് മടങ്ങും. വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിൽ നിന്ന് പുറത്തിറക്കി. വിമാനത്തിന്റെ എഞ്ചിനും ആക്സിലറി പവർ യൂണിറ്റിനും ഉണ്ടായിരുന്ന തകരാർ പൂർണ്ണമായും പരിഹരിച്ചു എന്നാണ് വിവരം. വിമാനം ബ്രിട്ടനിലേക്ക് പറത്തിക്കൊണ്ടുപോകാമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. അന്തിമഘട്ട പരിശോധനയ്ക്ക് ശേഷം നാളെ വിമാനം തിരികെ പറക്കുമെന്നാണ് സൂചന. തകരാർ പരിഹരിക്കാനെത്തിയ സാങ്കേതിക വിദഗ്ധരും ബ്രിട്ടന്റെ തന്നെ വ്യോമസേനാ വിമാനത്തിൽ തിരികെ പറക്കും. അതേസമയം ജൂൺ 14 മുതൽ കഴിഞ്ഞ മാസം 6 വരെ വിമാനം നിർത്തിയിട്ടതിന് പാർക്കിംഗ് വാടക വിമാന നടത്തിപ്പുകാരായ അദാനി കമ്പനിക്ക് ബ്രിട്ടീഷ് സേന നൽകേണ്ടി വരുമെന്നാണ് വിവരം. അറ്റകുറ്റപ്പണിക്കായി ഹാങ്ങറിലേക്ക് മാറ്റിയത് മുതലുള്ള വാടക എയർ ഇന്ത്യക്കും നൽകേണ്ടി വരും. ജൂൺ 14-നാണ് HMS പ്രിൻസ് ഓഫ് വെയിൽസ് എന്ന ബ്രിട്ടന്റെ യുദ്ധവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന യുദ്ധവിമാനം F-35 ഇന്ധനം കഴിഞ്ഞതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. 24 തിരുവനന്തപുരം.